പ്രൈസ് ദി ലോർഡ് ഹല്ലേലൂയ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട 82-ാമത് അത്യനുമറിയെന്ന് പറയുന്ന ആത്മീയ ശുശ്രൂഷയുടെ ഈ 4-ാമത്തെ സെക്ഷൻ്റെ അവസാന നിമിഷങ്ങൾക്കായിട്ട് നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ചില മണിക്കൂറുകൾ പ്രഭാതം മുതൽ ഈ നിമിഷം വരെയും നാം ഒരുമിച്ച് വിവിധ അഭിഷിക്തന്മാരുടെ കീഴിൽ നല്ല വചനങ്ങൾ കേൾക്കുവാനും ശക്തമായ ദൈവത്തെ പാടി ആരാധിപ്പാൻ കർത്താവിനെ ആ ശുശ്രൂഷിപ്പാനൊക്കെ ദൈവം നമുക്കൊരുക്കി തന്ന വലിയ ഭാഗ്യത്തിനും പദവികൾക്കുമായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയുടെ ഈ നല്ല സമയത്ത് വിവിധ ഇടങ്ങളിൽ വിവിധ ടൈം സോണുകളിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ സമയ പരിമിതിക്കകത്തിരുന്നുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന എല്ലാ അനുഗ്രഹീതരായിരിക്കുന്ന ദൈവമക്കൾക്കും വേഗം വരുന്ന ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ ഉള്ള വന്ദനത്തെ ദൈവനാമത്തിൽ അറിയിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നടുവിൽ തന്ന ഒരു ദൈവിക ചിന്തകൾ വളരെ വേഗത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ എനിക്ക് ലഭിച്ച സമയ പരിമിതിക്കകത്ത് തന്നെ ശുശ്രൂഷ അവസാനിപ്പിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ആമേൻ ശരണപ്പെടുന്നു. വളരെ പ്രാർത്ഥനയോടെ നിറഞ്ഞ ഹൃദയ പരമാർത്ഥതയോടെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഇന്ന് പകൽ നിങ്ങളോട് സ്വർഗത്തിലെ ദൈവം ഇടപെടുന്ന അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളായിട്ട് ഇനിയുള്ള സമയങ്ങൾ വഴിമാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തന പുസ്തകം അതിൻ്റെ 28-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വേദവാക്യം ഇന്നത്തെ ചിന്തയ്ക്കാധാരമായിട്ട് വായിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകങ്ങൾ 28-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വേദവാക്യം. അവിടെ സഹോദരന്മാരെ കണ്ട് തങ്ങളോട് കൂടെ 7 നാൾ താമസിക്കണം എന്ന് അവർ അപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ റോമയിൽ എത്തി. വളരെ കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു നല്ല വേദവാക്യത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു നിമിഷം എല്ലാവരും ഒന്ന് കണ്ണുകളടയ്ക്കാം. ഇന്ന് പക വായിച്ച വേദവചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ ഒന്ന് ശക്തമായി സമർപ്പിക്കാമോ? ചില മണിക്കൂറുകളായിട്ട് നാം ഒരുമിച്ച് ദൈവവചനത്തെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഇനിയുള്ള ചില മിനിറ്റുകൾ ഈ സെക്ഷൻ്റെ അവസാന സമയത്തിലേക്ക് നാം എത്തുമ്പോൾ ചില ദൈവികമായിരിക്കുന്ന വാക്തത്വങ്ങൾ നാം കേട്ടു പോകുന്ന നിമിഷങ്ങളല്ല, മറിച്ച് നാം കേട്ട ചില ദൈവശബ്ദങ്ങളെ ഇന്ന് പകൽ അത് പ്രാപിച്ചു മടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് അതരങ്ങളെ തുറന്ന് ഇരിക്കുന്ന ഇടം മറന്ന് ആ ദൈവത്തിന് ഒന്ന് മഹത്വം കൊടുക്കാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? പറ്റി നടക്കുന്നുണ്ടെങ്കിൽ ആ കാരം ഒന്ന് അടിച്ച് എൻ്റെ യേശുവിന് നല്ലൊരു മഹത്വം കൊടുക്കാമോ? ഇന്ന് പകൽ ഇതിനകത്ത് എൻ്റെ യേശു ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ശുശ്രൂഷയ്ക്കകത്ത് എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് നാം ഇരിക്കുന്നത് അത്യുന്നത മറവിനകത്താണെന്നുള്ള ഒരു ബോധ്യത്തോടെ ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഒരിക്കലും അത് വെറുതെ മടങ്ങി വരത്തില്ല. അതതിൻ്റെ പ്രവൃത്തി തികയ്ക്കുന്ന പകലാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഒന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? എല്ലാവരും ഒന്ന് കണ്ണുകളടച്ച് അല്പസമെന്ന് പ്രാർത്ഥിച്ചാട്ടെ. വചനത്തിൻ്റെ ഒരസാധാരണമായിരിക്കുന്ന സാന്നിധ്യം ഇന്ന് പകലിനകത്ത് ചലിക്കട്ടെ. ഏത് വിഷയത്തിനകത്താണ് നീ ഭാരപ്പെട്ടിരിക്കുന്നത്? ഏത് പ്രതിസന്ധിക്കകത്തൂടെയാണ് നീ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്ന് പക പറ ഞാൻ ഇരിക്കുന്നത് ആമേ അത്യുന്നതിൻ്റെ മറവിനകത്താണെന്നുള്ള ബോധ്യത്തോടെ ഇരിക്കുന്നുവെങ്കിൽ ഈ സെക്ഷൻ കഴിഞ്ഞു നീ എഴുന്നേൽക്കുമ്പോൾ, ഈ മീറ്റിംഗ് കഴിഞ്ഞ് നീ എഴുന്നേൽക്കുമ്പോൾ നിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുക. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കഴിയുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്കൊന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമൊന്ന് അല്പസ്വം അധരങ്ങളെ തുറന്നു പ്രാർത്ഥിച്ച് അന്യഭാഷയോടെ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇരിക്കുന്ന ഇടം മറന്ന് ആത്മ നിറവോടൊന്ന് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. പ്രതിസന്ധിയെ ജയിക്കുന്ന അഭിഷേകം, പ്രതികൂലത്തെ ജയിക്കുന്ന അഭിഷേകം ഇന്ന് പകൽ ഇതിനകത്ത് അധികാരത്തോടെ അത് വ്യാപരിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറും വാക്കല്ല, ഇതൊരു വെറും വാക്കല്ല. ഇന്ന് വായിച്ച് വാക്കി പ്രകാരം എഴുതി വച്ചിരിക്കുന്നു, അവൻ റോമയിലെത്തി. എല്ലാ കണ്ണും അടയട്ടെ, എല്ലാ കണ്ണും അടയട്ടെ. നിത്യപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ നല്ല അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ സെക്ഷൻ്റെ 4-ാമത്തെ ഈ സെക്ഷനിൽ വായിച്ച വേദവാക്യത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, വചനം നിൻ്റേതാണ്, ജനം അങ്ങയുടേതാണ് കർത്താവേ. ക്രൂശിൽ മടഞ്ഞുകൊണ്ട് ശുശ്രൂഷിപ്പാനും ക്രൂശിനെ മറയ്ക്കാതെ പ്രസംഗിപ്പാൻ സ്വർഗമടിയനെ ഒരുക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വം കർത്താവ് എടുക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വളരെ കർത്താവിൽ അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല നിമിഷത്തിനായിട്ട് കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ പകൽക്കാലം വായിച്ച വേദവാക്യം അപ്പോസ്തല പ്രവർത്തന പുസ്തകം 28-ാമത്തെ അധ്യായത്തിൻ്റെ
പതിനാലാമത്തെ വേദവാക്യമാണ്. നാം പലപ്പോഴും അപ്പോസ്തലപ്രവൃത്തി പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ അമ്മ വേറൊരു ഭാഗത്ത് ഇങ്ങനെ നാം പറഞ്ഞു പോകാറുണ്ട്, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളുടെ പുസ്തകം കൂടിയാണ്. അർത്ഥം, ഇതിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു വലിയ സാന്നിധ്യം ചലിച്ച് തുടങ്ങിയിട്ടുണ്ട്. 28-ാമത്തെ അധ്യായത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ചില വാറ്റത്തങ്ങളുടെ നിവൃത്തിയാണ്. 28-ാമത്തെ അധ്യായം, ചില നാളുകൾക്ക് പിറകിൽ ദൈവശബ്ദം കേട്ടു, ദൈവീയ നിയോഗത്തോടെ ഇറങ്ങി പുറപ്പെട്ട ഒരു തലമുറ വാറ്റത്തത്തിലേക്ക് പ്രവേശിച്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു അധ്യായമാണ് 28-ാമത്തെ അധ്യായമെന്ന് നമുക്ക് പ്രാരംഭവാക്യത്തിൽ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് എൻ്റെ ഈ മെസ്സേജിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ദൈവം നിന്നെ ഇന്ന് തെളിയിക്കുമെന്നൊരു തലക്കെട്ടാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നടുവിൽ ഇന്ന് വക തുറക്കാൻ പറഞ്ഞിരിക്കുന്ന ദൈവിക ദൂതെന്ന് പറയുന്നത് എത്രത്തോളം പ്രതിസന്ധികൾ, എത്രത്തോളം പ്രതികൂലങ്ങൾ, എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയാത്തതായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നെന്ന് പറഞ്ഞാലും ആ പ്രതിസന്ധിക്കകത്ത്, ആ പ്രതികൂലത്തിനകത്ത് എൻ്റെ ദൈവത്തിന് നിന്നെ തെളിയിക്കാൻ ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത്ര പേർക്ക് ആ വലങ്കരം ഉയർത്തി ഒന്ന് ആ ദൈവത്തിന് ഒരു നല്ല ആ അമ്മയെ പറയാൻ കഴിയോ? അർത്ഥം, ചില പ്രതിസന്ധികളുടെ നടുവിലൂടെ പോകുന്നവർ, പ്രതികൂലത്തിൻ്റെ അകത്തോടെ പോകുന്നവരെന്നെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ നോക്കി ആത്മാവിൽ കൈമാറുകയാണ്. പ്രിയരെ, നീ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികൾ, നീ കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങൾ നിന്നെ തകർത്ത് കളയാൻ വേണ്ടിയല്ല, മറിച്ച് അതിൻ്റെ അകത്ത് നിന്നെ തെളിയിക്കാനുള്ള എൻ്റെ ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഇന്ന് വക കരമടിച്ചോ കരമുയർത്തിയോ ആ ദൈവത്തിന് ഒരു നല്ല ഒരു മഹത്വം കൊടുക്കാൻ കഴിയുമോ? ഇന്ന് ദൈവം നിന്നെ തെളിയിക്കുന്ന പകലാണ്. വിശുദ്ധ വേദ പുസ്തകത്തിനകത്ത് ഒരുപാട് തെളിവുകൾ എനിക്കെടുത്ത് പ്രസംഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അകത്ത് തന്ന ചില ദൈവിക വെളിപ്പാടുകൾ മാത്രം വളരെ വേഗത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ഞാൻ ദൈവ നാമത്തിൽ ശരണപ്പെടുകയാണ്. അപ്പോൾ പുസ്തകം 28:14 വാക്യമാണ് കുറിവാക്യമായി വെളിപ്പെടുവാനിടയായത്. പക്ഷെ ഇന്ന് ഞാൻ ആത്മാവ് കൈമാറുന്നൊരു കാഴ്ച കൊണ്ട് ദൈവം വെളിപ്പെടുത്തിയ മൂന്ന് അഭിഷിക്തന്മാർ, മൂന്ന് സാഹചര്യത്തിലൂടെ ദൈവം ചെയ്യുന്നു, അവരെ പുറത്തെടുക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വേഗത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക ഞാൻ ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയാണ്. ആ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഹോറബ് എന്ന് പറഞ്ഞ പർവ്വത മുകളിലേക്ക് ഒരിക്കൽ മോശ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ സ്വർഗം കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ജീവനത്തിനകത്തലങ്ങളിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ തന്നെ 80-ാമത്തെ വയസ്സോളം പ്രായമുള്ള ഒരു മനുഷ്യനെ അഹോറേബ് എന്ന പർവ്വതത്തിലേക്ക് ആമെ സ്വർഗത്തെ ദൈവം കയറ്റിക്കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ താൻ കണ്ടൊരു കാഴ്ചകൊണ്ട് ആ പർവ്വത മുകളിൽ മുൾപ്പടപ്പ് ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ കത്തിക്കൊണ്ടിരിക്കുന്ന ആ മുൾപ്പടപ്പിലേക്കൊന്ന് ശരിക്ക് മോശം ശ്രദ്ധിച്ചപ്പോൾ ഒരു ഭാഗം താൻ ഇങ്ങനെ കാണുകയാ, മുൾപ്പടപ്പ് വെന്തു പോകുന്നു, അത് കത്തുന്നുണ്ടെങ്കിലും അത് വെന്തു പോകുന്നില്ല. ഇന്നലകളിൽ ഒരുപാട് കാട്ടുതീ കണ്ടയാളാണ് മോശസ്, ഒത്തിരി കാട്ടുതീ കണ്ടയാളാണ് മോശസ്. പക്ഷെ ഇന്നലകളിൽ താൻ കാണാൻ ഒരു കാട്ടുതീയ അന്ന് പർവ്വത മുകളിൽ മോശ കണ്ടപ്പോൾ മോശക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ തീക്കകത്ത് എന്തോ ഒരു പ്രത്യേകത കൊണ്ട്. കാരണം ഇന്നലകളിൽ താൻ കണ്ട പല കാട്ടുതീയും അതെവിടെയൊക്കെ കത്തിപ്പടരുന്നുണ്ടോ അവിടെയൊക്കെ ചാരമായി മാറുന്നൊരു സാഹചര്യമാണ്. പക്ഷെ അന്ന് താൻ കണ്ട വെളിപ്പാട്, മുൾപ്പടപ്പ് കത്തുന്നു പക്ഷേ അത് വെന്ത് പോകുന്നില്ല. ആ പ്രത്യേക സാഹചര്യത്തിനകത്ത് മോശ നിൽക്കുമ്പോൾ തനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലോ തനതെല്ലാം കണ്ട് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചപ്പെടുത്തുന്ന താൻ കേട്ട ഒരു ദൈവശബ്ദം കൊണ്ട് മോസസ് മോസസ് ഒരു വിളി കേൾക്കുകയാണ്. ഇന്നലകളിൽ താൻ കണ്ട പല കാട്ടുതീക്കകത്തും താൻ കേൾക്കാത്ത ഒരു ദൈവശബ്ദം തൻ്റെ പേര് വിളിക്കുക. താൻ ഇങ്ങനെ പറഞ്ഞു, ആ വിളി കേട്ട് മോസസ് ഒന്ന് അവിടെ നിന്നപ്പോൾ ഒരു കാര്യം പിടികിട്ടി, ഇതൊരു സാധാരണ തീയല്ല, ഇതിനകത്ത് ദൈവത്തിന് എന്തോ പദ്ധതികളുണ്ട്. ഞാൻ ഇന്ന് പകരം ദൂത് കൈമാറാൻ കേട്ടോ, പ്രതീക്ഷിക്കാത്ത പല ജീവിത സാഹചര്യങ്ങൾ, പ്രതീക്ഷിക്കാത്ത തീച്ചുളുടെ അനുഭവങ്ങൾ നിനക്ക് നേരെ കയറി വരുമ്പോൾ ഓർത്തുവാണ് കേട്ടോ, ആ തീച്ചുളയ്ക്കകത്തായിരിക്കും ഒരു വശമെങ്കിൽ നിന്നെ തെളിയിക്കാനുള്ള എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ട് വരുന്നത്. ഞാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിനകത്ത് നിന്നുകൊണ്ട് വളരെ വേഗത്തിൽ കൈമാറുകയാ. ആ ഹോറേബ് എന്ന് പറയുന്ന ആ തീച്ചുളയുടെ നടുവിൽ നിന്ന് കേട്ടോ മോശ കേട്ട ശബ്ദമാണ് അവൻ്റെ പേര് വിളിക്കുന്നത്. തനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, പേര് വിളിക്കണമെങ്കിൽ അറിയാവുന്നവരെ പേര് വിളിക്കത്തുള്ളൂ.
ഹാലേലൂയാ. അറിയത്തില്ലാത്ത ആർക്കും പേര് വിളിക്കാൻ കഴിയത്തില്ല. മോശ ഒരു കാര്യം പിടികിട്ടി, ആ പർവ്വത മുകളിൽ അവൻ മറ്റുള്ള ഒരു മനുഷ്യൻ പോലും അവിടെ ഇല്ല. പക്ഷെ ഈ തീച്ചുളയ്ക്കകത്ത്, ഈ തീക്കകത്ത് എന്നെ അറിയാവൻ ഒരുത്തനാ എൻ്റെ പേര് വിളിച്ചത്. അർത്ഥം ഇങ്ങനെ വിളിച്ചു പറയാ, ദൈവമക്കളെ, നിന്റെ ലൈഫിനകത്ത് ഇന്നലകളിൽ കാണാത്തതെന്തോ, ഇന്നലകളിൽ സംഭവിക്കാത്ത ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിക്കകത്തൂടെ നീ കയറി പോകുമ്പോൾ ഓർത്തോണ, അതിൻ്റെ അകത്ത് നിന്നെ കുറിച്ച് എൻ്റെ ദൈവത്തിന് എന്തൊക്കെയോ ചില തെളിയിക്കാൻ പദ്ധതികൾ ഉള്ളത് കൊണ്ടാണ്. ആ തീച്ചൂളയ്ക്കകത്ത് നിന്ന് മോസസ് കേട്ട ശബ്ദം അവൻ്റെ ലൈഫിനെ തിരിക്കുകയാണ്. അവൻ കയറി ചെന്നത് ഒരാട്ടിടകനട്ടാണെങ്കിൽ തിരിച്ചു കണ്ടൊരു കാഴ്ച ഇങ്ങനെയാ, ദൈവശബ്ദം കേട്ട്, മോശ എന്ന വിളി കേട്ട് അവൻ ഇറങ്ങി വന്നത് ഒരു അഭിഷിക്തനായിട്ടാണ്. ഇന്ന് ഞാൻ ആത്മനിയോഗത്തോടെ കൈമാറുന്നു, ദൈവചരനെ തെളിയിക്കുന്ന പകൽക്കാലമായിട്ട് ഈ സെക്ഷൻ വഴി മാറാൻ തുടങ്ങുകയാ. എത്രത്തോളം തകർച്ചയുടെ അനുഭവങ്ങൾ, എത്രത്തോളം തകർച്ചയുടെ സാഹചര്യത്തിലൂടെ നീ കടന്നു പൊക്കോട്ടെ, സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, ജീവനത്തിനകത്തലങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയത്തില്ലാത്തതുപോലെ, അടുത്തൊരു തീരുമാനം എടുക്കാൻ കഴിയത്തില്ലാത്തതുപോലെ, ഇനി എന്തായിത്തീരും, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആത്മഭാരത്തോടെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഉണ്ടെങ്കിൽ, നിങ്ങളൊക്കെ കർത്താവ് ഇങ്ങനെ പ്രവാചക അഭിഷേകത്തിൽ ഒരു ദൈവശബ്ദം കൈമാറാൻ പറയുന്നു, ഈ പ്രതിസന്ധി നിന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ പ്രതികൂലം നിന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നിന്നെ തെളിയിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ചിരിച്ചുകൊണ്ട് കരമുണർത്തി ഒരു നല്ലൊരു ആമേൻ എന്ന് പറഞ്ഞ് ആ ദൂതനെ അതുപോലെ അങ്ങ് സ്വീകരിക്കാൻ കഴിയും. ഹല്ലേലൂയാ. ദൈവം നിന്നെ ഇന്ന് തെളിയിക്കാൻ തുടങ്ങുകയാ, നാളെയല്ല, ഇന്ന് നിന്നെ തെളിയിക്കാൻ തുടങ്ങുകയാ. എന്നോട് ഈ വേദവാക്യം ഞാൻ എടുത്തപ്പെടുത്ത കർത്ത ഒരുപാട് ദൈവിക ദൂതുകൾ എൻ്റെ അകത്തോട്ട് കൈമാറാനിടയായിട്ടുണ്ട്. എല്ലാം മറ്റും പറഞ്ഞു പോകാനുള്ള സമയമില്ലെങ്കിലും വളരെ വേഗത്തിൽ കമ്പിവാചകത്തിനകത്ത് ചില കാര്യങ്ങൾ പറയുവാൻ ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയാണ്. ഞാനൊന്ന് പറയുന്നു, ഹോറേബിൻ്റെ അകത്ത് മോശ കണ്ട തീയ മോശയെ തെളിയിക്കുന്ന തീയായിരുന്നു. ഒരു ചരിത്രത്തെ തിരുത്തുവാൻ ഏകദേശം 430 വർഷം അടിമനുഗത്തിനകത്ത് കിടക്കുന്ന ദൈവത്തിൻ്റെ സ്വന്ത ജനമായ ഇസ്രായേൽ മക്കളെ തെളിയിക്കാൻ മോശയെ ദൈവം എന്ത് ചെയ്തു, ഹോറേബിലേക്ക് കയറ്റി കൊണ്ടുവന്നു. അവിടെ കണ്ട ആ തീച്ചുളയ്ക്കകത്ത് എനിക്കൊരു കാര്യം പിടികിട്ടി, അവൻ മോശ എന്ന് പറയുന്ന അഭിഷിക്തനെ തെളിയിക്കാൻ ആ പർവ്വത മുകളിൽ ദൈവം ഒരു തീ വെളിപ്പെടുത്തുവാനിടയായിട്ടുണ്ട്. രണ്ടാമത് വേഗത്തിൽ പറഞ്ഞു പോകുകയാണ്, ഇവിടെ അഭിഷിക്തന്മാർ ഒരുപാട് പേര് പറഞ്ഞു വന്നൊരു വാക്കുണ്ട്, എബ്രായബാലന്മാർ കാര്യം. ഹല്ലേലൂയ. ബാബേലിൽ ഇതുവരെ ഇതുപോലെ ഒരു തീച്ചുള ആരും കണ്ടിട്ടില്ല. 7 മടങ്ങ് തീയുടെ ശക്തിയെ വർദ്ധിപ്പിച്ച സാഹചര്യങ്ങൾ, രാജാവുണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാൻ കൂട്ടാക്കാതെ എബ്രായ ബാലന്മാരായിരിക്കുന്ന ശദ്രക്ക് മേശക് അബേദ്നെഗോ എന്ന് പറയുന്ന 3 എബ്രായ പുരുഷന്മാരെ ആ തീച്ചുളയ്ക്കകത്തോട്ട് വലിച്ചെറിയാനുള്ള രാജകീയ ഓർഡർ കൈമാറിയ സാഹചര്യമാണ് നമ്മുടെ കണ്ടിരിക്കുന്നത്. നമുക്കറിയാം ആ തീച്ചുളയുടെ ശക്തി കൊണ്ട് രാജാവിൻ്റെ ഭൃത്യന്മാർ പോലും അവർ പട്ടുപോയെന്ന് വചനം വായിക്കുമ്പോൾ ഞാൻ കണ്ട വെളിപ്പാട് എങ്ങനെയാണ്, ആ 7 മടങ്ങ് തീച്ചുളയ്ക്കകത്തോട്ട് എബ്രായബാലന്മാരായിരിക്കുന്ന ശദ്രക്ക് മേശക് അബേദ്നെഗോ 3 പേരും കൂടെ വലിച്ചെറിഞ്ഞെങ്കിലും ബൈബിൾ ഇങ്ങനൊരു വാക്ക് പറയുന്നുണ്ട്, അവ തീയുടെ ബലത്തെ കെടുത്തുവാനിടയായി. രാമേ പറഞ്ഞോണെ, അവൻ തീയല്ല കെടുത്തിയത്, അവൻ തീയുടെ ബലത്തെ കെടുത്തി. ഹല്ലേലൂയ. നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ ആസക്തിയെ ഇന്ന് ഫലം കെടുത്താൻ പോവുക. അർത്ഥം നീ വന്നതുപോലെ തിരിച്ച് മടങ്ങിപ്പോകത്തില്ല, നീ വന്നതുപോലെ തിരിച്ച് ഈ ഓടിത്തരം വിടുന്ന് മടങ്ങിപ്പോകത്തില്ല. മറിച്ച് നീ ഏത് പ്രതിസന്ധിക്കകത്തൂടെയാണോ കയറി വന്നത്, ഇന്ന് പകല പ്രതികൂലത്തിൻ്റെ അതിൻ്റെ പിറകിൽ വ്യാപരിക്കുന്ന സകല പൈശാചിക മേഖലകളുടെയോ ആധിപത്യത്തെ തകർത്തുകൊണ്ട് നീ സ്വാതന്ത്ര്യത്തോടെ ഇന്ന് പകൽക്കാലം മടങ്ങി ഭവനത്തിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്കൊന്ന് കരമടിച്ചോ കരമുയർത്തിയോ ആ ദൂതന് മുമ്പിൽ ഒരു നല്ലൊരു ആമേൻ എന്ന് പറഞ്ഞ് ഹൗരാഭാശാന്തനാഥന അർദ്ധജാന ഘടക വേദപ്രൗഢമന ഘടകൽക്കനാഥന യേശുവൻ അധികാരമുള്ള നാമ നോക്കിക്കേ. 7 മടങ്ങ് തീച്ചുളയുടെ ശക്തി അവിടെ ബൈബിൾ ഇങ്ങനെ വായിക്കുന്നു. എബ്രായ ബാലന്മാർ ആ തീച്ചുളയ്ക്കകത്തോട്ട് വീണെങ്കിലും ബൈബിൾ ഇങ്ങനെ വായിക്കുകയാണ്, ദൈവം തീയുടെ ബലത്തെ കെടുത്തി. അവൻ തീയുടെ ബലത്തെ കെടുത്തി, അവൻ തീയല്ല കെടുത്തിയത്, അതിൻ്റെ ബലത്തെ കെടുത്തുകയാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ ഈ പകൽ ആത്മനി
കലിയുഗത്തോട് കൈമാറുകയാണ്. നീ അനുഭവിക്കുന്ന പ്രതികൂലത്തിന്റെ വലിപ്പത്തെ ഇന്ന് നിന്നിൽ വ്യാപരിക്കുന്ന ദൈവിക അഭിഷേകത്തിന്റെ ശക്തി കൊണ്ട് അതെന്നേക്കും തുടച്ചു മാറ്റി നീ പ്രാപിക്കേണ്ട നന്മയ്ക്കകത്തോട്ട്, നീ പ്രാപിക്കേണ്ടുന്ന അനുഗ്രഹത്തിനകത്തോട്ട്, നീ പ്രാപിക്കേണ്ടുന്ന ദൈവികമായ നന്മയ്ക്കകത്തോട്ട് ഇന്ന് പകൽ എന്നെ നിങ്ങളെ എൻ്റെ ദൈവ കാലി ചവിട്ടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നെങ്കിൽ മാത്രം ആ രണ്ട് കരമടിച്ചു കൊടുത്തേ എൻ്റെ യേശുവിന് ഒരു നല്ലൊരു ആരാധന. ഹല്ലേലൂയ. നോക്കിക്കേ, 7 മടങ്ങ് തീച്ചൂരയുടെ ശക്തി. ആമെ സാധാരണ നിലയെക്കാട്ടിലും ആ തീയുടെ ബലത്തെ രാജാവ് കൂട്ടുകയാണ്. പക്ഷേ ആ തീയുടെ ശക്തി കൊണ്ട് രാജപൃഥ്വിമ പട്ടുപോയെങ്കിലും എബ്രായ ബാലന്മാരെ കണ്ട കാഴ്ച, അവർ ആ തീച്ചുളയ്ക്കകത്തൂടെ നടക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. ഇങ്ങനെ ഞാൻ പറയുന്നു, ബാബേലിലെ തീയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ വിശ്വാസത്തെ തെളിയിക്കുന്ന തീയായിരുന്നു. ഒരാമെ പറഞ്ഞില്ലല്ലോ, അവരുടെ വിശ്വാസത്തെ തെളിയിക്കുന്ന തീയ്. അർത്ഥം രാജാവിനോട് ഇങ്ങനെ പറയുക, രാജാവേ നീ എങ്ങനെയൊക്കെ ബിംബമുണ്ടാക്കിയ ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയൂ. അവൻ ഞങ്ങളെ രാജാവിൻ്റെ കയ്യിൽ നിന്നോ എരിയുന്ന തീച്ചുളയ്ക്കകത്ത് നിന്നോ അവൻ ഞങ്ങളെ വിടുവിക്കുമെന്ന്. അതേ മക്കളെ, വിശ്വാസത്തെ തെളിയിക്കുന്ന ഒരു തീ ഞാൻ അവിടെ കണ്ടു. അർത്ഥം ഇന്നലകളിൽ എവിടേക്ക് മറഞ്ഞു കിടന്ന എബ്രായ ബാലന്മാരെ ആ തീച്ചുളയ്ക്കകത്തോട് വലിച്ചെറിയുമ്പോൾ അവിടെ തീയുടെ ബലത്തെ കെടുത്തി അവർ ജീവനോടെ പുറത്തു വന്നത് അവരുടെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ടാണെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് ആത്മാവിനെ കൈമാറുകയാണ്. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന പകലായി ഈ പകൽക്കാല വഴിമാറട്ടെ. എത്രത്തോളം പ്രതികൂലങ്ങൾ, എത്രത്തോളം പ്രതിസന്ധികൾ നിനക്ക് നേരെ കയറി വന്ന നീ പറയണോ, ഞാൻ സേവിക്കുന്ന ഒരു ദൈവം ഉണ്ട്. കമോൺ, ആരും ആമേ പറഞ്ഞില്ല. ഞാൻ സേവിക്കുന്ന ഒരു ദൈവമുണ്ട്. അടുത്ത വാക്കിങ്ങനെയാ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും. ഹല്ലേലൂയ. അവ ഞങ്ങളെ എരിയുന്ന തീച്ചുളയ്ക്കകത്തു നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും എന്ത് ചെയ്യും, അവൻ വിടുവിക്കും. നോക്കിക്കേ, എബ്രായ ബാലന്മാരുടെ വിശ്വാസത്തെ തെളിയിക്കുന്ന ഒരു തീ അവിടെ കാണുകയാണ്. അർത്ഥം ഒരു രാജ്യം മൊത്തം രാജാവുണ്ടാക്കി ബിംബത്തെ നമസ്കരിക്കുമ്പോൾ എബ്രായ ബാലന്മാർ പറഞ്ഞൊരു പദമുണ്ട്, ഞങ്ങൾ രാജാവ് നീ ഉണ്ടാക്കി ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല, ഞങ്ങൾ സേവിക്കുന്ന ഒരു ദൈവം ഉണ്ട്, ഞങ്ങൾ ആരാധിക്കുന്ന ഒരു ദൈവം ഉണ്ട്, ഞങ്ങൾ കൈയടിക്കുന്ന ഒരു ദൈവമുണ്ട്. അർത്ഥം ആ ദൈവത്തിൻ്റെ മുമ്പിൽ, ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം നീ ഇരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, എത്രത്തോളം പ്രതികൂലങ്ങൾ, എത്രത്തോളം പ്രതിസന്ധികൾ, എത്രത്തോളം മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ നിനക്ക് നേരെ കയറി വന്നോട്ടെ, നീ പറ ഞാൻ സേവിക്കുന്ന ദൈവത്തിന് ഈ പ്രശ്നത്തിനകത്തു നിന്ന്, ഈ ഞെരുക്കത്തിനകത്തു നിന്ന്, ഈ കടഭാരത്തിനകത്തു നിന്ന്, ഈ ബന്ധനത്തിനകത്ത് നിന്ന്, ഈ പോരാടനകത്തു നിന്ന് എന്നെ എൻ്റെ ദൈവത്തിന് വിടുവിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ആ രണ്ട് കരവടിച്ച് ആ ദൈവത്തിന് കൊടുത്തേ ഒരു നല്ല നല്ലൊരു ആരാധന. താങ്ക് യു ഹോളി സ്പിരിറ്റ്. നോക്കിക്കേ, ബാബേലിലെ തീയുടെ പ്രത്യേകത എബ്രായ ബാലന്മാരുടെ വിശ്വാസത്തെ തെളിയിക്കുന്ന തീയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ ആഗ്രഹമുണ്ട്. വേഗത്തിൽ വായിച്ചു വേദവാക്യത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരുവാൻ ഞാൻ ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 28-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൻ്റെ അവസാന വാക്യമാണല്ലോ കുറിവാക്യം വായ്പനിടയായത്. ആ വാക്യം ഇങ്ങനെ വായിച്ച് അവസാനിപ്പിച്ചു, അവർ റോമയിൽ എത്തി എന്നാണ് വചനം വായിക്കുന്നത്. ഒന്ന് ഞാൻ ആത്മാവ് കൈമാറാൻ കേട്ടോ, ദൈവം എന്നോടും നിങ്ങളോടും എന്തെങ്കിലും വാറ്റത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉവന്ന് തന്നെയാണ്. കമോൺ, ആമേ പറഞ്ഞില്ല. അവൻ നിന്നെ മാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ നിന്റെ തലമുറകളെ ഇന്ന രാജ്യത്ത് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ നിന്നെ ഇന്ന ദേശത്ത് ഉയർത്താം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിക്കുന്ന ഒരു വാക്യമാണ് ഇന്ന് വക വായിച്ച വേദവാക്യം. അർത്ഥം അവ റോമയിൽ എത്തിയെന്ന് 28-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിലേക്ക് വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദമസ്കോസിൻ്റെ പടിവാതിക്കൽ നിന്ന് ശൗൽ എന്ന് പറയുന്നൊരു മനുഷ്യനെ സ്വർഗത്തെ ദൈവം തൊടുന്നൊരു പകലാണത്. ഇതുവരെ താൻ കാണാത്ത ചില സാഹചര്യങ്ങൾ, ഇതുവരെ തനിക്ക് കിട്ടാത്തൊരു അടി എന്ത് ചെയ്തു, ആ ദമസ്കോസ് കിട്ടുകയാണ്. അന്ന് ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കണ്ണ് സ്വർഗം
തുറക്കുകയാണ്. അവിടെ വായിക്കുന്നൊരു പദമുണ്ട്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്തിനാണെന്ന് അറിയണ്ടേ? അമ്മ, നിന്നെ എനിക്കൊരാവശ്യമുണ്ട്. എൻ്റെ മാനപാത്രമായി, എൻ്റെ നാമത്തെ ചുമക്കാനുള്ളൊരു പാത്രമായി ശൗലെ നിന്നെ ഞാൻ കണ്ടിരിക്കുന്നു. 9:15 ഒരു സരസം വേണമെങ്കിലും 23:11 വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നൊരു പദമുണ്ട്, നീ യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിൽ എൻ്റെ സാക്ഷി ആകേണ്ടതാകുന്നു. നോക്കിക്കേ, രണ്ട് തലങ്ങളിൽ, രണ്ട് ഇടങ്ങളിൽ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യനു മേൽ ദൈവത്തിൻ്റെ എൻകൗണ്ടർ നടക്കുകയാണ്. അർത്ഥം ദൈവം പറഞ്ഞൊരു പദമാണ്, മോനെ നിന്നെ, നിന്നിൽ കിടക്കുന്ന എൻ്റെ വാറ്റത്വം ഒരു ചെറിയ ഏരിയ കൊണ്ട് ഒതുങ്ങാനല്ല, ആമ നിന്നെ ഞാൻ റോമയിൽ എത്തിപ്പിക്കുമെന്ന്. അർത്ഥം എന്നെന്ന് പറയട്ടെ, ദൈവം ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ജീവനത്തിനകത്തലങ്ങളിൽ ഏതൊക്കെ പ്രതിസന്ധിക്കകത്തൂടെ, ഏതൊക്കെ പ്രതികൂലത്തിനകത്തൂടെ ആ വ്യക്തി കടന്നുപോയാലും ദൈവം കണ്ടിരിക്കുന്ന ആ ദർശനത്തിനകത്തോട്ട് ദൈവം ആ വ്യക്തിയെ കൊണ്ട് എന്ന് കാലി ചവിട്ടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആമേൻ എന്ന് പറഞ്ഞ് ആ ദൂതനെ അതുപോലെ അങ്ങ് സ്വീകരിക്കാൻ കഴിയും. എനിക്കറിയത്തില്ല കേട്ടോ, ഒരു വാക്ക് ഞാൻ പറയാം, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഹാലലൂയ്യ, നമ്മുടെ കർത്താവ് വിശ്വസ്തന. കാരണം അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞതാണ്. അർത്ഥം അവൻ നിന്നെ മാനിക്കാമെന്ന്, അവൻ നിൻ്റെ കുടുംബത്തെ മാനിക്കാമെന്ന്, അവൻ നിൻ്റെ തലമുറകളെ മാനിക്കാമെന്ന്, ശുശ്രൂഷയെ മാനിക്കാമെന്ന്, നീ ആയിരിക്കുന്ന ആത്മീയ മേഖലകളെ, ജോലി മേഖലകളെ മാനിക്കാം എന്ന് എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയല്ല, അവൻ എന്തു പറഞ്ഞോ അതതുപോലെ സംഭവിച്ചിരിക്കുക. നോക്കുക, പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവശബ്ദം കേട്ടു, ഞാൻ നിന്നെ റോമയിൽ എത്തിക്കാമെന്നൊക്കെ. പക്ഷെ ദൈവശബ്ദം കേട്ടെങ്കിലും തൻ്റെ ജീവിത സാഹചര്യം എടുത്തു പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരുപാട് പ്രതികൂലങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ എന്ത് ചെയ്തു, പൗലോസ് നേരെ കയറി വരികയാണ്. അമ്മ കുരുന്നലങ്ങനെ പഠിക്കുമ്പോൾ കാണുന്നൊരു പദമുണ്ട്, കാട്ടിലെ യാപത്ത്, വീട്ടിലെ യാപത്ത്, സ്വജനത്താനുള്ള യാപത്ത്, കപ്പൽ ഛേദം, പ്രാണഹാനം തുടങ്ങിയുള്ള ഒരുപാട് ആപത്തുകൾ, ഒരുപാട് പ്രതികൂലങ്ങൾ പൗലോസ് നേരെ കടന്നു വരുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. 28:18 തന്നെ വായിക്കുമ്പോൾ, അവിടെ അതിന് 27:18 വാക്യം വായിക്കും, ഇങ്ങനെ വായിക്കുന്നുണ്ട്, രക്ഷപ്പെടും എന്നുള്ള എല്ലാ ആശകളും അറ്റുപോയെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അർത്ഥം എന്താ, ഇനി കേട്ട വാറ്റത്വത്തിലേക്ക്, ഇനി കേട്ട ദൈവശബ്ദത്തിലേക്ക് കയറാൻ കഴിയത്തില്ലാത്തതുപോലുള്ള ജീവിത അനുഭവങ്ങൾ. ആമ കപ്പൽ യാത്ര തുടർന്നുവെങ്കിലും കണ്ട കാഴ്ച ഇങ്ങനെയാണ്, വല്ലാത്ത കൊടുങ്കാറ്റുകൾ, ഈശാനമൂലം കാറ്റുകൾ, മുന്നോട്ട് പോകാൻ കഴിയാത്തതായിരിക്കും, സമ്മതിക്കാത്ത കാറ്റുകൾ, പടയണ നേരെ കയറി വരുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പൗലോസ് പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്, ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശ അറ്റുപോയി. ഞാൻ ആ ഭാഗത്ത് നിന്ന് ഒരു ദൂത് കൈമാറുകയാ, എല്ലാ പ്രതീക്ഷ അസ്തമിച്ചെന്ന് പറഞ്ഞ ആരോ ഇന്ന് പകലെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇനി എനിക്ക് കടഭാരത്തിനകത്ത് നിന്ന്, ഇനി എനിക്ക് ഈ പ്രതിസന്ധിക്കകത്ത് നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ലെന്ന് ഭാരപ്പെട്ട് ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഇന്ന് പക സ്വർഗം കൈമാറുക. പ്രതീക്ഷ അസ്തമിച്ചു പോയ മേഖലയ്ക്കകത്ത് ഇന്ന് വക പുത്ത പ്രതീക്ഷകളുമായി നീ പ്രാപിക്കേണ്ട വാറ്റത്വത്തിലേക്ക്, നീ കേട്ട ദൈവിക ദൂതനകത്തോട്ട് നിന്നെ കൊണ്ട് ഇന്ന് കാല് ചവിട്ടിപ്പിക്കുക. എൻ്റെ ദൈവത്തിൻ്റെ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം കാരണം ഉയർത്തിയ ആ ദൈവത്തിന് ഒരു നല്ലൊരാമേ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അർത്ഥം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എത്ര തന്നെ പ്രതികൂലങ്ങളായിക്കൊണ്ട കുഞ്ഞ്, നിന്നെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിന് വലിയ പ്ലാനുകളുണ്ട്. നോക്കിക്കേ, രക്ഷപ്പെടും എന്നുള്ള ആശ അറ്റുപോയ സ്ഥാനത്ത് 27:18 വാക്യത്തിൽ വായിക്കുന്നുണ്ട്, 3 നാളുകളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെ കാണാതെ ഇരുട്ടിനകത്ത് കിടക്കുന്ന സാഹചര്യങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് പകൽ ഞാൻ പറയുന്നു, നിൻ്റെ മുമ്പിലുള്ള പകൽ സൂര്യ അസ്തമിക്കുമ്പോൾ ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ലാത്തതുപോലെ അന്ധകാരങ്ങൾ മുന്നിൽ വന്ന് വടിമൂടി നിൽക്കുമ്പോൾ നീ പറ, എന്നെ വിളിച്ച ദൈവം വിശ്വസനാണ്. അർത്ഥം ഞാൻ കേട്ട വാറ്റത്വത്തിലേക്ക്, ഞാൻ കേട്ട ദൈവിക വാറ്റത്തിനകത്തോട്ട് എന്നെ എൻ്റെ ദൈവത്തിന് കൊണ്ട് ചെന്ന് അതെ കാലി ചവിട്ടിപ്പിക്കുവാൻ പദ്ധതി ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ കരം ഉയർത്തി ഒരാമേൻ പറഞ്ഞ് ആ ദൂതനെ അതുപോലെ അങ്ങ് സ്വീകരിക്കുക.
ഹല്ലേലൂയ നോക്കിക്കേ 27-ാമത്തെ അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ട വാക്തത്വത്തിലേക്ക് എത്തുവാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ അർത്ഥം മുന്നോട്ട് പോകാൻ കഴിയാത്ത ജീവിത അനുഭവങ്ങൾ വാക്തത്വം മുന്നിൽ കിടപ്പുണ്ടെങ്കിൽ സാഹചര്യം പറയ മോനെ നിനക്ക് ആ ദൂതിലേക്ക് എത്താൻ കഴിയത്തില്ല നിനക്ക് ആ വാക്തത്വത്തിലേക്ക് എത്താൻ കഴിയത്തില്ല നിനക്ക് ആ നന്മയ്ക്കകത്തോട്ട് എത്താൻ കഴിയത്തില്ല നീ ആ ദൂത് പ്രാപിക്കത്തില്ല കാരണം ഇനി സാധ്യതകളില്ല കാരണം നീ നീ നിൽക്കുന്ന മേഖലകൾ നീ പോകുന്ന സാഹചര്യങ്ങളൊന്നും നിനക്ക് നീ അനുകൂലമേ അല്ല ഹല്ലേലൂയ അനുകൂലമല്ലെന്ന് എപ്പോ നീ സമ്മതിക്കുന്നു അവിടെ പോൾ പറഞ്ഞൊരു പദമുണ്ട് ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ് ഹല്ലേലൂയ ഞാനിങ്ങനെ വാക്യത്തെ ഒന്ന് വ്യാഖ്യാനിക്കാറുണ്ട് അതിനർത്ഥം പ്രതികൂലം ഇല്ല എന്നല്ല അതിനർത്ഥം പ്രതികൂലം ഉണ്ട് മക്കൾ പക്ഷെങ്കിൽ ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ എത്രത്തോളം വലിയ പ്രതികൂലങ്ങൾ നിനക്ക് മുമ്പിൽ കയറി വന്നോട്ടെ പക്ഷെ നീ കേട്ട ദൂതനകത്തോട്ട് നീ കേട്ട വാക്തത്വത്തിനകത്തോട്ട് നിന്നെ എൻ്റെ ദൈവത്തിന് കൊണ്ടുചെന്ന് കാലി ചവിട്ടിപ്പിക്കുവാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ആ കരമുഖത്ത് രാമേ പറഞ്ഞ് ആ ദൂതനെ അതുപോലെ അങ്ങ് സ്വീകരിക്കുക നോക്കിക്കേ പ്രതികൂലത്തിൻ്റെ കൊടുങ്കാറ്റുകൾ ഈശാനമൂലം കാറ്റുകൾ സമ്മതിക്കാത്ത കാറ്റുകൾ ഒന്ന് പിറകെ ഒന്നായിട്ട് പലത് മാറി വരുമ്പോൾ ഞാൻ പറയാം കുഞ്ഞ കാറ്റ് നിനക്ക് പ്രതികൂലമായിക്കോട്ടെ പക്ഷെ നീ കേട്ട വാക്തത്വത്തിലേക്ക് നിന്നെ കൊണ്ടുചെന്ന് കാലി ചവിട്ടിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും ഹല്ലേലൂയ 27-ാമത്തെ അധ്യായത്തിനകത്ത് പറയുന്നു ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി കേട്ട വാക്തത്വത്തിൽ ിലേക്ക് കാലുകുത്തുമെന്നുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി ഇനി ആ ദൂതിലേക്ക് എനിക്ക് എത്താൻ കഴിയത്തില്ല ഇനി ആ വാക്തത്വത്തിലേക്ക് എനിക്കൊന്ന് കയറി വരാൻ കഴിയത്തില്ല എന്ന ജീവിത സാഹചര്യങ്ങൾ നിന്നെ നോക്കി പറയുമ്പോൾ ഞാനൊരു പദം പറയുകയാണ് രക്ഷപ്പെടാൻ ആമ സാധ്യത ഇല്ലെന്ന് പറഞ്ഞെടുത്ത് 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു അവർ രക്ഷപ്പെട്ട ശേഷം അവർ മെലീത്ത എന്ന ദ്വീപിൽ എത്തുവാനിടയായി ഞാനൊരു പദം അവിടെ നിന്ന് പറയാ നീ കണ്ണുകൊണ്ട് കാണുന്ന സാഹചര്യങ്ങളല്ല കേട്ടോ നീ കേട്ട വാക്തത്വങ്ങളെ നിയന്ത്രിക്കുന്നത് ഞാനിങ്ങനെ പറയാറുണ്ട് നീ കണ്ടതല്ല നീ പറയേണ്ടത് നീ എന്തു പറയുന്നോ അത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പോവാണ് നീ എന്തു പറയുന്നോ അത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പോവാണ് ഞാനിങ്ങനെ പറയാം കണ്ണുകൊണ്ട് കണ്ട സാഹചര്യം പറയൂ നിനക്ക് ആ വാക്തത്വത്തിലേക്ക് എത്താൻ കഴിയത്തില്ല നിനക്ക് ആ ദൂതനകത്തോട്ട് കാലുകുത്താൻ കഴിയത്തില്ല കാരണം കുഞ്ഞ നീ കേട്ട ദൂതും നീ കണ്ട കൊടുങ്കാറ്റും പറയൂ നിനക്ക് ആ മേഖലയിലേക്ക് ഒന്ന് കാലി ചവിട്ടുവാൻ കഴിയത്തില്ല പക്ഷെ ഇന്ന് ഞാൻ വിശ്വാസത്തോടെ കൽപ്പിക്കുകയാണ് ചില ദൈവത്തിൻ്റെ വാക്തത്വത്തിലേക്ക് ദൈവം ചില കയറ്റി നിർത്താൻ പോവാണ് അർത്ഥം ചില പ്രതികൂലങ്ങൾ നിനക്ക് നേരെ വരുമ്പോൾ പ്രതിസന്ധി നിനക്ക് നേരെ കയറി വരുമ്പോൾ ഓർത്തോണേ ആ പ്രതികൂലത്തിനകത്ത് നിന്നെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ട് ഹല്ലേലൂയ ഞാൻ വേഗത്തിൽ ദൂതിലേക്ക് വരികയാണ് മെലീത്തയിലേക്ക് അവർ എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച ഇങ്ങനെയാണ് ശക്തമായിരിക്കുന്ന നല്ല തണുപ്പിൻ്റെ സാഹചര്യങ്ങൾ ബർബരമാർ ഒരുമിച്ച് കൂട്ടം കൂടി നിന്ന് അവരെന്ത് ഇവർക്ക് വേണ്ടുന്ന സകല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സന്ദർഭം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നാൽ അവിടെ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട് തണുപ്പ് മുഖാന്തരമായിട്ട് അവർ വിറകെടുത്ത് തീ കായുന്നൊരു കാഴ്ച 28-ാമത്തെ അധ്യായത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് അർത്ഥം ഞാനിങ്ങനെ പറയാറുണ്ട് ഓരോരുത്തരും ഓരോ വിറകെടുത്ത് കാണും പൗലോസിനെ ഞാൻ നോക്കിയപ്പോൾ കണ്ടു അവർ ഒരു വിറകെടുത്തു ആ വിറകെടുത്തപ്പോൾ അവിടെ കണ്ട കാഴ്ച ഇങ്ങനെയാ പൗലോസ് എടുത്ത വിറകിനടിയിൽ ഒരു അണലി പതുങ്ങിക്കിടക്കുകയാ അതുവരെ മറ്റുള്ള പലരും എടുത്തിട്ടും അവിടെ ഒന്നും വെളിപ്പെടാത്തൊരു അണലി പൗലോസ് എടുത്ത വിറക് കമ്മനടിയിൽ മറഞ്ഞു കിടക്കുമ്പോൾ ഞാനൊരു പദം പറയുകയാണ് പൗലോസെ നിന്നെ കൊണ്ട് എന്തിനാ ആ വിറകെടുപ്പിച്ചെന്ന് ചോദിച്ചാൽ ഒറ്റ വെളിപ്പാടേ ഉള്ളൂ കേട്ടോ ഇന്നലകളിൽ ഇവിടെ ആരെ മുമ്പ് വെളിപ്പെടാത്ത ഒരണലിയെ അഗ്നിനെ മുമ്പ് വെളിപ്പെടുത്താൻ എൻ്റെ ദൈവത്തിൻ്റെ പ്ലാൻ ഉള്ളത് കൊണ്ടാണ് നോക്കിക്കേ എല്ലാവരും വിറകെടുത്ത് തീ കത്തിക്കുമ്പോൾ ഒരു പദം ഞാൻ പറയുന്നു ആ തീ കായാൻ വേണ്ടി തീ കത്തിക്കാൻ വേണ്ടി പൗലോസ് എടുത്ത വിറകിനടിയിൽ ഒരണലി മറഞ്ഞു കിടക്കുക ഒരു പദം പറയുന്നു ആ മെലീത്തകത്ത് വെളിപ്പെടുത്തിയുടെ പ്രത്യേകത ഒരു പൗലോസിനെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു
Rame Baranate, where Paulos and a Telik and the Kartavena, where a plan with a Karanam, in the regularly Parade Mumbi Velipadata, Parade Veditta Karnata, Paulos and Dukuma Kandang, Unora Parabolose, Ah Melite Kagatola Tikagata, Ningil Kadakan Abishatane, Eniki Velipedata, Hallelujah, Uripad Tiganda Vuranda Pase, only Amparia Paulos Edita, Varagamanadil, Ame Maranakan Anneli, Avanakari Chutigaya. Bringing a university, Am Desaka with Mother Wonder, Nangada Anali, Alangil, either Needy Devi, R Engel Chutitanangil, Avadabada Wonder, Marana Petavoga Teulu, Saturday Ambarate, Paulo Sende, Maranan Karnan, Uru Kuta Malkade, Am Meli Tekatunoki Nikimball, Nyan Kanda Velipad, Paulo say, Eat. Tiada bertegada, ninde awasan yang kana allah, ninil kadangke nabisshitane, ini kudu beli perdetan amairno, kaman ari mundan dillo, ninil kadangke nabisshitane, ini kudu telikane, karena meli tegakatola I tiada bertegada, inna legalil ari kana terabisshitane, I meli tegakatta, ini kudu beli perdetan, karena unda, inna legalil I anali ari kecuti tondo, abar ella ibadang unda, awasan jadi ulo, wasih ini jambara inno, kunya abisshitane. Cuti anali yang jangan kita garis sa, abad anali yang lahir itu, abad anu, orang dua di ambara yang Paulus sende, awasan karena noki nikkinar mobil, anali yang di itu, amat tiga katot. Kodanjegalai gayaana, orang duduk barai indu cerita kereta benda bagel, kodanjegalai ambuwa. Artha ninda nanme kederre, ninda anikiraga thnederre, ni prabi kianda dewi gamairi kena uyerce kederre, ninne adeshat nerti geranda baranja, ni adeshat nanma kani geranda baranja, ni adeshat uridaritulum munnot poga ninne anuwadi kithenda barai inda. Cila megalok kitha baga tambara prabaji kuno, ni abade yano, oh parasya kolamai marigida. Abad tanah ini mani kena, yang dewata ini patah digala, inna pagal yara dana kagat, ini nala bad sasana kagat, adu veli perdaman faranya, aranda kara madi cawis segat tuad kudite, yang de Yesu bina, ur nallor yara dana. Thank you Holy Spirit. Nokia, Paulus ini de maranam kanan, uru kuta nokia nikembol, tanada padan kanan. Orang itu tanok ni kembal. Inilagalil, iana li yara cuchunando, abarella ibadang undo, kudi bete mudi erthra bolangi. Jambara ya Paulus eh, ninda mumbil, iana li beli petanggil, otte beli pade ulu, ati chola kagatta, ninda beli pade tan, enda dewatunne plan ulu dogonda. Inilagalil, kanaatda, inilagalil, pradisi kiatda, inilagalil, ni cindi kiatda, inna Ini kena keri beri mulut orang am, ah pradisandi kagat, ninne teli kian, enda dewatne planum patadigal bunda, unda karavirti, ur nallu ur ah me paranya, adudne, adubu alengga swigeri kiamatibo, am begatte madangi beri gianna, pradigulengga da uribad parambaragal. Pradisandi reward, pradigulengal, reward sahagiringgal. Paulus say, "Nenek neere kere bandille." Masa nyamperayam, nini kadek na wajtta Roma yanengil. Nyalatma bi kayemaranu, ni pogunna padag tagarnda boyalum, ni pogunna kapel pade tagarnda boyalum, ni ketta wajtta tilekya, ni ketta promise naga tota, ninna enda dayiban kundi yenna, adhe kali cawitti pikemanda paranyal, viswasa bandengi matra karamugerti, orame paranyo. எத்திரத்தோடம் பிரதிகுலங்கள் எத்திரத்தோடம் பிரதிசந்திகள் நம்மட நேரைகரி வந்தோட்டே பச்ச வாச்தத்தம் நின்றமேலுண்டோ நீ கேட்ட தூது நகத்தோட்ட நீ கேட்ட தெய்வா சப்தத்த நகத்தோட்ட என்னையும் நிங்களைக் குண்டியன்ன என்ற தெய்வத்தின் காலி சவுட்டிப்பிக்கான் கழிமன்னுள்ள தெளிவான Padanalamata Vakim, Jivaratanagata, Retcha Pedum Emnulla, Ella Pradishayim, Nashta Petuvoya Stanata, Padag Tagarnavoi, Munnot Pogan Kadiat Nalavaratil, Jivaratanagatu, Ella Megalegulum, Vadi Adanyan Varanapodum, Nan Kanda Velipading Ariana, Polo say, Umbad in the Paranjanigata, Dude Adano, Dude Nagatu, Tirivat in the Paranalik Vaikino, Avan Romail, Yeti in the Bible Vaikino, Yang berani kata, nindil dewa tu nendenggil planegal undanggil. Dewa nenek kurus ageri kene nendenggilum dewa tu nepatteri undanggil. Orang
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തോട്ട്, ദൈവത്തിൻ്റെ പ്ലാനകത്തോട്ട് എന്നെ നിങ്ങളെ കൊണ്ട് എന്ന് അവൻ കാലി ചവിട്ടിപ്പിക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഞാനൊരു പദം പറയാം, ജോസഫേ നിന്നിൽ കിടക്കുന്ന വാറ്റത്ത മന്ത്രിക സേരയല്ലേ? അതെ, മന്ത്രിക സേരയ. പക്ഷെ പോയ സാഹചര്യങ്ങളോ? പൊട്ടക്കിണറാണ്, പൊത്തിഫിണർ നിന്നയാണ്, അടിമത്തമാണ്, കാരാഗ്രഹമാണ്. പക്ഷെ ഞാൻ പറയാം, ജീവനത്തിനകത്തലങ്ങളിൽ കേട്ട വാറ്റത്തങ്ങളും പോയ സാഹചര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്നെങ്കിൽ ഒരു പദം പറയുന്നു, ജോസഫേ നീ എത്തേണ്ട മന്ത്രി കസേരക്കകത്തോട്ട് ദൈവത്തിൻ്റെ സമയമായപ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സമയമായപ്പോൾ നീ കണ്ട ദർശനഭേദാണോ, നീ കേട്ട നീ കണ്ട സ്വപ്നഭേദാണോ, ആ സ്വപ്നത്തിനകത്തോട്ട് ഒരു ജോസഫിനെ എൻ്റെ ദൈവം കാലി ചവിട്ടിപ്പിച്ചില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പ്രിയ സഹോദരങ്ങളെ, നീ കേട്ട വാറ്റത്തങ്ങളും നീ ഇപ്പോൾ പോകുന്ന സാഹചര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവും കാണുകയല്ല. കേട്ട ദൂത് മാനിക്കാമെന്നായിരിക്കാം, ഉയർത്താമെന്നായിരിക്കാം, നിന്ദിസ കാണിക്കുന്ന നിന്നെ അനുഗ്രഹിക്കാമെന്നായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ നീ കേട്ട ദൂതുമായിട്ട് യാതൊരു ബന്ധം കാണുക. പക്ഷെ ഞാൻ പറയാം, നിന്നോട് വാക്ക് പറഞ്ഞത് ഒരു മനുഷ്യനല്ല, ദൈവമാണ് വാക്കത്വം പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം നിന്നെ മാനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ ഉയർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നീ പോകുന്ന ഏത് അവസ്ഥയായിക്കോട്ടെ, ആ അവസ്ഥയ്ക്കകത്ത് നിന്ന് എന്നെ നിന്നെയും ഉയർത്തുവാൻ മാനിക്കുവാൻ വിളിച്ച ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കരമുയർത്തി ആ ദൂതനെ ഒരാമേ പറഞ്ഞ് അതുപോലെ അങ്ങ് സ്വീകരിക്കുക. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, വാറ്റത്തം പറഞ്ഞവൻ വിശ്വസ്തനാണ്. പൗലോസേ നീ പോകുന്ന പടക് തകർന്നു, മുന്നോട്ട് പോകാൻ കഴിയാത്തതായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നിനക്ക് നേരെ കയറി വന്നില്ലേ? താനിങ്ങനെ പറഞ്ഞു, രക്ഷപ്പെടും എന്നുള്ള എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറില്ലേ, പാസിന് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, രക്ഷപ്പെടത്തില്ല, ഇനിയൊരു ചാൻസ് ഇല്ല. പക്ഷെ ഇന്ന് പകൽ ഞാൻ ആത്മാവിൻ്റെ നിയോഗത്തോടെ കൈമാറുകയാ, പ്രതീക്ഷ അസ്തമിച്ചു പോയെന്ന് നീ പറഞ്ഞ മേഖലയ്ക്കകത്ത് ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവാ, ദൈവത്തിൻ്റെ പദ്ധതി നിൻ്റെ കുടുംബത്തിനോട് വെളിപ്പെടാൻ പോവാ. നീ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന മക്കളുടെ ഭാവിയാകട്ടെ, വിവാഹമാകട്ടെ, വിദേശ യാത്രയായിക്കോട്ടെ, തൻ്റെ ചില എക്സാം ആയിക്കോട്ടെ, എല്ലാ സാധ്യതകളും അസ്തമിച്ചുവെന്ന് സാഹചര്യം പ്രൂവ് ചെയ്യുമ്പോൾ ഇന്ന് ഭഗ ദൈവത്തിൻ്റെ വചനം പറയുന്ന, കുഞ്ഞെ നീ എത്തേണ്ട മേഖലയ്ക്കകത്തോട്ട്, നീ കാലുകുത്തേണ്ട മേഖലയ്ക്കകത്തോട്ട് നിന്നെ കൊണ്ടിരുന്ന് കാല് ചവിട്ടിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലമായിട്ട് ഈ പകൽക്കാലം വഴിമാറാൻ പോവുക. ഇവിടെ ഇങ്ങനെ വായിക്കുന്നു, രക്ഷപ്പെടുകയില്ല എന്ന് പറഞ്ഞെടുത്ത്, രക്ഷപ്പെടുമെന്നുള്ള ആശ അറ്റുപോയെന്ന് പറഞ്ഞെടുത്ത് 28:14 വാക്യത്തിൽ വായിക്കുകയാണ്, അവർ റോമയിൽ എത്തുവാനിടയായി. ഇതുവരെ ആ മെലീത്തയ്ക്കകത്ത് കാണാത്തൊരു സാഹചര്യങ്ങൾ, ആ മെലീത്തയ്ക്കകത്ത് ഇതുവരെ കാണാത്ത ഒരു ജീവിത അനുഭവങ്ങൾ. ഇന്നലകളിൽ പലരും അണലി എവിടെ ആരെ തുടരുന്നുണ്ടോ അവരെല്ലാം പട്ടുപോയ മണ്ണിൽ ഒരു പൗലോസിനെ ദൈവം മാനിക്കുകയാണ്. അർത്ഥം, നിന്നിൽ വാറ്റത്തം കിടപ്പുണ്ടെങ്കിൽ, നിന്നിൽ ചില ദൈവികമായിരിക്കുന്ന വാറ്റത്തം കിടപ്പുണ്ടെങ്കിൽ, നീ എല്ലാവരെയും കൂട്ടല്ല കേട്ടോ, നീ എല്ലാവരെയും പോലാകത്തില്ല. അവർക്ക് വന്ന അനർത്ഥം നിനക്ക് വരികയല്ല, കാരണം നിന്റെ അവസാനം കാണാൻ നോക്കി നിൽക്കുന്ന നടുവിൽ നിന്നെ ഒരു പുതിയ തലത്തിലേക്ക്, ആ മെലീത്തയ്ക്കകത്തുള്ള തീടെ പ്രത്യേകത ഒരു അഭിഷേകത്തിനെ ദൈവം ചെയ്തു അവിടെ തെളിയിക്കുകയാണ്. കാരണം ഈ തീച്ചൂളയ്ക്കകത്ത് എന്ത് ചെയ്തു ദൈവം? ഒരു പൗലോസിനെ, ഒരു അഭിഷേകത്തിൻ്റെ കർത്താവെന്ത് ചെയ്തു? അവിടെ തെളിയിക്കുകയാണ്. ഞാൻ വേഗത്തിൽ എൻ്റെ വാക്കിൻ്റെ വിരാമം വിടാൻ ആഗ്രഹിക്കുകയാണ്. എന്നോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നു, ഇന്ന് പകച്ച പ്രതികൂലങ്ങളെ കണ്ടിട്ട്, പ്രതിസന്ധിയെ കണ്ടിട്ട് മുന്നോട്ട് പോകാൻ കഴിയത്തില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, അടുത്ത സ്റ്റെപ്പ് എന്തായിത്തീരും എന്നുള്ള ചിന്താഭാരത്തോടെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് പക പറയുന്നു, ഈ പ്രതിസന്ധിക്കകത്ത് നിന്നെ, നിൻ്റെ കുടുംബത്തെ, നിൻ്റെ തലമുറകളെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതികളുണ്ട്. നീ ഈ പ്രതിസന്ധിക്കകത്ത് നിന്ന് നിൻ്റെ ഫാമിലിയെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതികളുണ്ട്. നിൻ്റെ സഭയെ തെളിയിക്കാൻ എൻ്റെ കർത്താവിൻ്റെ പദ്ധതികളുണ്ട്. നിൻ്റെ കുടുംബജീവിതത്തെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതികളുണ്ട്. അർത്ഥം, കുഞ്ഞെ, ആർക്കും ഇല്ലാത്ത പ്രതികൂലങ്ങൾ, ആർക്കുമില്ലാത്ത പ്രതിസന്ധികൾ, ആർക്കുമില്ലാത്ത വേദനകൾ, ആർക്കുമില്ലാത്ത നിന്ദകൾ, ആർക്കുമില്ലാത്ത അപവാദങ്ങൾ, ആർക്കുമില്ലാത്ത പോരാട്ടങ്ങൾ
നിനക്കുണ്ടെങ്കിൽ ഓർത്തു അതിൻ്റെ അകത്ത് നിന്നെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്ലാനുണ്ട്. അർത്ഥം ആർക്കുമില്ലാത്ത ഒരു ഉയർച്ചയിലേക്ക്, ആർക്കുമില്ലാത്തൊരു മാനതയ്ക്കകത്തോട്ട്, ആർക്കുമില്ലാത്ത ഒരു അംഗീകാരത്തിനകത്തോട്ട് നിന്നെ കയറ്റാൻ എൻ്റെ ദൈവത്തിന് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ രണ്ട് കരവടിച്ച ദൂതനെ ഒന്ന് അതുപോലെ അങ്ങ് സ്വീകരിക്കുക. ഹല്ലേലൂയ. ഈശാന മൂലം കാറ്റും വല്ലാത്ത കാറ്റും കൊടുങ്കാറ്റുമെല്ലാം തനിക്ക് നേരെ കയറി വന്നു. സാഹചര്യം ഒരുപോലെ പറഞ്ഞു, പൗലോസേ നീ കേട്ട വാറ്റത്തത്തിനകത്തോട്ട്, നീ കേട്ട മെലീത്തയിലേക്ക് നിനക്കെത്താൻ കഴിയത്തിന്. കാരണം നീ പോയ പടക് തകർന്നു, നീ പോയ കപ്പൽ പാടെ തകർന്നു പോയി. പക്ഷെ ഞാൻ പറയാം കുഞ്ഞെ, വാറ്റത്തം ഉണ്ടെങ്കിൽ പടക് തകർന്നാലും പറഞ്ഞവൻ പറഞ്ഞ മണി നിന്നെ കൊണ്ട് കാല് ചവിട്ടിപ്പിച്ചിരിക്കും. ഹല്ലേലൂയ. പറഞ്ഞവൻ നിന്നെ എവിടെയാണ് എത്തിപ്പിക്കുക എന്ന് പറഞ്ഞത്, അവിടെ തന്നെ അവൻ കൊണ്ട് നിന്ന് നിന്നെ എന്ത് ചെയ്യും, കാല് ചവിട്ടിപ്പിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ പകൽ ആത്മാവ് ഞാൻ കൈമാറുകയാണ്. അവൻ റോമയിൽ എത്തിയെന്ന് 14-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ എത്തുകേല എന്ന് പറഞ്ഞിടത്താണ് അവർ എത്തുവാനിടയായത്. രാമൻ പറഞ്ഞ് വാറ്റത്തമുണ്ട്, പക്ഷേ കുടുംബക്കാർ പറയും നീ അവിടെ എത്തുകേല, ചാർച്ചക്കാർ പറയും നീ അവിടെ എത്തുകേല. ഹലോ, ആരൊക്കെ നീ എത്തുകേല എന്ന് പറഞ്ഞാലും എത്തിപ്പിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിൽ, കമോൺ ആമേൻ. നീ കേട്ട ദൂതനകത്തോട് നിന്നെ എത്തിപ്പിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിൽ ഏതൊക്കെ സാഹചര്യത്തിനകത്തൂടെ നീ കയറി ഇറങ്ങിക്കൂ. നീ എത്തേണ്ട സമയമാകുമ്പോൾ, നീ ആ വാറ്റത്തിലേക്ക് കയറേണ്ട സമയമാകുമ്പോൾ എൻ്റെ ദൈവം നിന്നെ കൊണ്ട് ഇന്ന് കാല് ചവിട്ടിപ്പിക്കുമെന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഞാനവിടെ ഒരു പദം കണ്ടു, ഇന്നലകളിൽ പൗലോസ് എങ്ങും ചെയ്യാത്ത ശുശ്രൂഷയാണ് അവൻ മെലീത്തയകത്ത് ചെയ്യാനിടയായത്. കാരണം തൻ്റെ ശുശ്രൂഷകളിൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നുണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് അടയാളങ്ങൾ, അസാധാരണമായ വീര്യപ്രവർത്തികൾ എന്ത് ചെയ്തു, മെലീത്തയ്ക്കകത്ത് പൗലോസ് വെളിപ്പെടുത്തി ദൈവാനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. കാരണം ചില തീയുടെ പ്രത്യേകത നിന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്, ചില തീയുടെ പ്രത്യേകത നിന്നെ ദൈവം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി മാത്രം. അർത്ഥം ഞാൻ പറയുന്നു, എത്രത്തോളം പ്രതികൂലങ്ങളുടെ തീക്കകത്തൂടെ നീ കയറി ഇറങ്ങിയാൽ, എത്രത്തോളം ആ പ്രതിസന്ധിക്കകത്തു നിന്ന് കയറി ഇറങ്ങിയാൽ, ഞാൻ പറയുന്നു നിന്നെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിന് പ്ലാൻ ഉണ്ടെങ്കിൽ, നീ പുറത്തു വരാൻ എൻ്റെ കർത്താവിന് പ്ലാൻ ഉണ്ടെങ്കിൽ, ഉറപ്പായിട്ട് ഞാൻ പറയുന്നു ആ തീക്കകത്തായിരിക്കും നിന്നെ കിടക്കുന്ന അഭിഷിക്തനെ എൻ്റെ ദൈവം പുറത്തെടുക്കുന്ന. ഒരു നിമിഷം ഒന്നെല്ലാം കണ്ണും അടച്ചാട്, നമ്മെ തന്നെ ആ ദൈവകരത്തിലേക്ക് ഒന്നിൽപ്പിച്ചു കൊടുത്തേ. അതെ, നിന്നെ തെളിയിക്കുന്ന ഒരു തീയിനകത്ത് വെളിപ്പെടാൻ പോവുക. നീ ഏതൊക്കെയാണ് ഭാരത്തിന് കയറി വന്നത് ഇന്ന് പക തമ്പുരാൻ പറയുന്നു, അതെ നിന്നെ ഈ തീക്കകത്ത് എൻ്റെ അപ്പൻ വെളിപ്പെടുത്താൻ പോവുക. അർത്ഥം ഈ തീച്ചോളം നിന്നെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ദൈവം നിന്നെ ഇന്ന് പകൽ തെളിയിക്കുന്ന പകൽക്കാലമായിട്ട് ഈ പകൽ വഴി മാറുകയാ. സകല കണ്ണും അടയട്ടെ. ഒരു നിമിഷം നമ്മെ തന്നെ ആ ദൈവകരത്തിലേക്ക് നിൽപ്പിച്ചു കൊടുക്കാമോ? അതെ, ദൈവം ഇന്ന് നിന്നെ തെളിയിക്കും. അർത്ഥം തീച്ചുള്ളക്കകത്തു നിന്ന് ഒരു മോശയെ തെളിയിച്ചതുപോലെ, തീച്ചുള്ളക്കകത്തു നിന്ന് എബ്രായ ബാലമ തെളിയിച്ചതുപോലെ, ഒരു തീക്കകത്തു നിന്ന് ആ മെലീത്തിക്കകത്തു നിന്ന് ഒരു പൗലോസിനെ ദൈവം തെളിയിച്ചതുപോലെ, ഇന്ന് നീ പോകുന്ന ഈ തീച്ചുള്ളക്കകത്തു നിന്ന് നിന്റെ കുടുംബത്തെ, നിന്നെ തെളിയിക്കാൻ, നിന്റെ മക്കളെ തെളിയിക്കാൻ എൻ്റെ കർത്താവിന് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഒന്ന് വിശ്വസിക്കാൻ പറ്റും? എല്ലാ കണ്ണും അടച്ചു പറ, ഈ തീച്ചുള എന്നെ നശിപ്പിക്കാനായിട്ടല്ല, ഈ തീച്ചുള എന്നെ തകർക്കാൻ വേണ്ടല്ല, മറിച്ച് ഈ തീച്ചുളക്കകത്തു നിന്ന് എന്നെ വിടുവിക്കാൻ, എന്നെ പുറത്തെടുക്കാൻ എൻ്റെ ദൈവത്തിന് പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും? എല്ലാ കണ്ണും അടയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കണ്ണും അടയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് നമ്മെ തന്നെ ആ ദൈവകരത്തിലേക്ക് നിൽപ്പിച്ചു കൊടുത്തേ. അതേ ദൈവ മക്കളെ, ചില പ്രതിസന്ധികൾ, ചിന്തിക്കാത്ത പ്രതികൂലങ്ങൾ, ചിന്തിക്കാത്ത ജീവിത സാഹചര്യങ്ങൾ നിനക്ക് നേരെ വരുമ്പോൾ ഓർത്തോണം, ആ പ്രതിസന്ധിക്കകത്ത് നിന്നെ തെളിയിക്കാൻ എൻ്റെ ദൈവത്തിന് പ്ലാനുണ്ട്. ഈ പ്രതികൂലങ്ങൾ, ഈ പ്രതിസന്ധികൾ, 7 മടങ്ങ് പ്രതികൂലങ്ങൾ നിന്നെ തകർത്ത് കളയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നിന്നെ തെളിയിക്കാൻ, നിന്റെ കുടുംബത്തെ തെളിയിക്കാൻ, നിന്റെ മക്കളെ തെളിയിക്കാൻ, നിന്നെ കിടക്കുന്ന ദൈവത്തിൻ്റെ ഭാവിയെ തെളിയിക്കാനുള്ള ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനാണ് ആ തീക്കത്തുള്ളതെന്ന് പറഞ്ഞ എത്ര പേർക്ക് ഒന്ന് വിശ്വസിക്കാൻ കഴിയും? എല്ലാ കണ്ണടച്ച് വരാ, ഈ പ്രതിസന്ധി എന്നെ തെളിയിക്കാൻ പോവാണ്, ഈ നിന്ദയുടെ അനുഭവം എന്നെ തെളിയിക്കാൻ പോവാണ്, ഈ കടഭാരം എന്നെ തെളിയിക്കാൻ പോവാണ്, ഈ രോഗം എന്നെ തെളിയിക്കാൻ പോവാണ്, ഈ ശാപത്തിൻ്റെ അവസ്ഥ എന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. കമോൺ, എല്ലാ കണ്ണും നടച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ
അടകാ രഗതന മനഗടകൽ ഖനാധിയം തന. ഈ പ്രതികൂലം നിന്നെ തെളിയിക്കാൻ പോവാ, ഈ തീച്ചുള നിന്നെ തെളിയിക്കാൻ പോവാ. അർത്ഥം നിന്റെ തകർച്ച കാണാൻ നോക്കി നിന്നവർ കാണുകെ, നിന്റെ അധപ്പതനം കാണാൻ നോക്കി നിന്നവർ കാണുകെ, നിന്നെ മാനിക്കുന്ന, നിന്നെ ഉയർത്തുന്ന, നീ കേട്ട വാറ്റത്തിലേക്ക് നിന്നെ കൊണ്ടുവന്ന് കാലു ചവിട്ടിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലമായി ഈ പകൽക്കാലം വഴിമാറട്ടെ. പറ കർത്താവേ, ഈ പ്രതിസന്ധി എന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ടാ, ഈ പ്രതികൂലം എന്നെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാ. അർത്ഥം ഞാൻ തകർന്നു പോകുമെന്ന് പറഞ്ഞെടുത്ത്, ഞാൻ തീർന്നെന്ന് പറഞ്ഞെടുത്ത് ഒരു പുതിയ അനുഭവത്തിലേക്ക് എത്തിപ്പിക്കാൻ ഈ തീച്ചോളയ്ക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഒരു നല്ലൊരു ആമേ പറഞ്ഞ് ഒന്ന് സ്വീകരിക്കാൻ പറ്റുന്ന ദൈവതാവേ, ഞാൻ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കേട്ടു അങ്ങ് തെളിയിക്കുന്ന പകലാണെന്ന്. ഈ ജനത്തെ ഒരുമിച്ച് അങ്ങയുടെ കരത്തിലേക്ക് ഏൽപ്പിച്ച് നിയോഗത്തോടെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് ഈ കേട്ടതുപോലെ തന്നെ, അവർ റോമയിലെത്തിയെങ്കിൽ ഞങ്ങൾ കേട്ട വാറ്റത്തിലേക്കുന്ന പകൽ, ഞങ്ങൾ കാലുകുത്തുന്ന പകൽക്കാലത്തിനായിട്ട് ഓ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, മുഴു മഹത്വം കർത്താവ് എടുക്കണം. ഇന്ന് കേട്ടത് ഞങ്ങൾ തെളിയിക്കുമെന്നാണെങ്കിൽ അതുപോലെ തന്നെ ഇന്ന് പകൽ അത് സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുഴു മഹത്വം കർത്താവ് എടുത്താട്ടെ. നടക്കുന്ന എല്ലാ സെഷനകത്തും ആ ദൈവ മഹത്വം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കേണ്ട കർത്താവേ, പ്രാർത്ഥന കേട്ടിരിക്കുക. ആ സ്തോത്രം, മുഴു മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ അമേൻ, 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 അമേൻ.